നമ്മുടെ വായനശാല കെട്ടിടത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ സ്വാഗതനായ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ ശ്രീ സോപ്പുമന്ത് ശ്രീ എം ഇ ഗുരുദേവ് മാസ്റ്റർ സ്വാഗതമാശംസ സുഗന്ധൻ മറ്റ് കർമ്മങ്ങൾ നിർവഹിക്കുന്ന ശ്രീ സവിത കെ വി സതീഷ് ശ്രീമന്ദിരം പി കെ വിജയൻ പി കെ ബൈജു ചന്ദ്രൻ മാസ്റ്റർ ജനു അയച്ചൻകണ്ടി ശ്രീ സുനിൽകുമാർ വി വി കുട്ടികൃഷ്ണൻ ബാലകൃഷ്ണൻ ടി തുടങ്ങി ഈ സംഗമത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട മക്കൾ നമ്മുടെ അമ്മമാരും സഹോദരി സഹോദരന്മാരും അടങ്ങുന്ന നാട്ടുകാർക്ക് എൻ്റെ സ്നേഹനിർഭരമായ അഭിവാദനങ്ങൾ. ഞാൻ ഒരു ദീർഘമേറിയ അജര പ്രസംഗത്തിന് സന്നദ്ധരാകുന്നില്ല. ചൊവ്വ ക്ഷേത്രത്തിൽ ഒരു സാംസ്കാരിക സമ്മേളനം 7 മണിക്ക് ഞാൻ ഉദ്ഘാടനം ചെയ്യേണ്ടതായിരുന്നതുകൊണ്ട് ഞാനിവിടെ ഔപചാരികമായി ബഹുമാനപ്പെട്ട മന്ത്രിയെ ക്ഷണിക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. ദേശഭൂഷണി വായനശാല ഗ്രന്ഥാലയം ഈ പ്രദേശത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക ചൈതന്യത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുക. എടക്കാട് നാരായണ മാസ്റ്റർ ഉൾപ്പെടെയുള്ള ഓർമ്മിക്കേണ്ട ഒരുപാട് വ്യക്തിത്വങ്ങൾ കണ്ണൂത്ത് കുഞ്ഞിക്കൺ തുടങ്ങി നമ്മുടെ എടക്കാട് നാരായണ മാസ്റ്റർ കുടുംബങ്ങൾ എത്തിയിട്ടുണ്ട് ലൈബ്രറിയായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സമർപ്പിക്കാൻ. അങ്ങനെ ഓർക്കാനും ഓമനിക്കാനും ആദരിക്കാൻ കഴിയുന്ന ഒരുപാട് വ്യക്തിത്വങ്ങൾ ഈ സംഗമത്തിലുണ്ട്. വായനശാലകളും ഗ്രന്ഥാലയങ്ങളും നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ജീവചൈതന്യമാണ് എനിക്കെല്ലാം പറയാം. നമുക്ക് വായനശീലം വളർത്തിയിരിക്കണം, വായനയിലേക്ക് തിരിച്ചു പോകണം. അക്ഷരങ്ങളും വാക്കുകളും അതുവഴി ഉണ്ടാകുന്ന അനുഭൂതികൾ അനുവചനീയമാണ്. സാങ്കേതിക ഭൗതിക സൗകര്യങ്ങൾ കൊണ്ട് എല്ലാം പട്ടമുടുത്തിയാൽ കാണുന്ന ഒരു സാഹചര്യമുണ്ട്, അത് നടന്നോട്ടെ. പക്ഷേ വായനശാലകൾ നമ്മുടെ നവോത്ഥാന ജീവിതത്തിന്റെ ആത്മപ്രകാശമായി വർദ്ധിച്ചിട്ടുള്ള സ്ഥാപനങ്ങളാണ്. അതൊരിക്കലും അതിന് ജീവൻ നഷ്ടപ്പെട്ടുകൂടാ. അതുകൊണ്ട് വായന അക്ഷരങ്ങളിലേക്കും വാക്കുകളിലേക്കും തിരിച്ചുപോയി വായനാശീലത്തിന്റെ ഒരു വായനാ സംസ്കാരം ആരംഭിക്കണം. അതിനുള്ള പ്രതിജ്ഞ കൂടി നമുക്ക് ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട് എന്ന് മാത്രമേ ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഗോവിന്ദൻ മാസ്റ്റർ